ഹലോ അസ്സാം വലൈക്കും. ഞാനിന്ന് പോയത് പെരുന്നാൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. കുന്നംകുളത്ത് മാർക്കറ്റ് റോഡിലാണ് കേട്ടോ ഈ ഷോപ്പ് വരുന്നത്. വലിയൊരു ബിൽഡിങ്ങിൽ 3 സെക്ഷനായിട്ട് ഒരു ഷോപ്പ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വില കുറവിൻ്റെ കടയെന്ന് പറഞ്ഞപ്പോഴാണ് കയറിയത്. എനിക്ക് കുറച്ച് മടി ഉണ്ടായിരുന്നു, ക്വാളിറ്റി കുറവുള്ള ഡ്രസ്സുകളെല്ലാം ഉണ്ടാവുക എന്നുള്ളൊരു മൈൻഡായിരുന്നു. പക്ഷേ പോയത് മുതലായി തന്നെ പറയാം കേട്ടോ. വിലക്കനുസരിച്ച് ക്വാളിറ്റി ഉണ്ട്, വിലക്ക് കയറി വരുന്നതിനനുസരിച്ച് ക്വാളിറ്റി കൂടുന്നുണ്ട്. നമ്മൾ കുറച്ചൊന്ന് മെനക്കിടുകയാണെന്നുണ്ടെങ്കിൽ വില കുറവിൻ്റെ ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളും ഉണ്ട് കേട്ടോ അവിടെ. അത്യാവശ്യം എന്താ പറയുക, കളക്ഷൻസ് ഉണ്ട് അവിടെ. ഞാൻ എല്ലാം കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ എൻ്റെ വീഡിയോ ഭയങ്കര കൂടുതലാവും. ഒന്ന് പോയി നോക്കിയാൽ മുതലാവുന്ന അത്രമാത്രം കളക്ഷൻസ് ഉണ്ട്. നമ്മൾ പുറത്തുനിന്നൊക്കെ മെസ്സായിട്ട് എടുക്കും, അതുകൊണ്ട് നമുക്ക് എടുക്കാൻ ഒരു മടി ഉണ്ടാവും. പക്ഷേ ഇതെല്ലാം ഒരു അറേഞ്ച് ചെയ്തിട്ടെല്ലാം ഹാങ്കറിൽ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. കുട്ടികളുടെ ഡ്രസ്സിൻ്റെ അവിടെ മാത്രമൊന്നും മെസ്സായിട്ട് നമ്മൾ തന്നെ പോയിട്ട് മെസ്സാക്കി ഇടുന്നതാണ്. പക്ഷേ അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ, റേറ്റ് കുറവിൻ്റെയും. അതുപോലെ തന്നെ ഒരുപാട് എന്താ പറയുക, പലാസോടൊക്കെ ഇത്രയധികം കളക്ഷൻസ് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. നമുക്ക് മറ്റുള്ള കടയിൽ വില ഉണ്ടാവും, പക്ഷേ കളക്ഷൻസ് ഉണ്ടാവില്ല, മോഡൽസ് ഉണ്ടാവില്ല, അങ്ങനത്തെ ഒക്കെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത് അത്യാവശ്യം അങ്ങനെ കംപ്ലൈൻറ്റ് വരുന്നതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകൾ തന്നെ. ഞാൻ എല്ലാ ഭാഗത്തേക്കും എത്തിയിട്ടില്ല, കൊണ്ട് പറ്റില്ല, അത്യാവശ്യം നടക്കാനൊക്കെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ വീട്ടിലേക്ക് ആവശ്യമുള്ള മറ്റുള്ള സാധനങ്ങളും ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും.